ഹലോ ഗഡീസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഷെബിയാണ് ഇവിടെ. അപ്പോൾ ടേസ്റ്റ് ഓഫ് ലൈഫിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ ഗഡികൾക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ദുബൈയിലെ ജുമൈറയിലാണ്. ജുമൈറ ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ജുമൈറ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഒരുപാടുള്ള സ്ഥലമാണ് ജുമൈറ ബീച്ച്. നമ്മുടെ എപ്പിസോഡിൽ ഇന്ന് പുതുതായിട്ട് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. ദുബായിൽ ഉള്ളവർക്കും അല്ലെങ്കിൽ ദുബായിൽ വിസിറ്റിങ്ങിൽ വന്നവർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു റെസ്റ്റോറൻ്റാണ്, പലർക്കും അറിയാവുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ജുമൈറയിലെ ബുഖതൈർ റെസ്റ്റോറൻറ്റ്. വൺ ഓഫ് ദ ദുബായിലെ ഒരു പഴയ റെസ്റ്റോറൻറ്റിലൊന്നാണ് ഈ ബുഖതൈർ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. അവരുടെ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്നത് നല്ല ഫ്രഷ് മീൻ കായം പുരട്ടി അപ്പോൾ തന്നെ നമ്മുടെ കൺമുന്നിൽ ഫ്രൈ ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം പൊറോട്ടയും മീൻ ചാറും, അതായത് മീൻ കറിയും കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നമ്മുടെ ഫുഡ് റിവ്യൂവിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബുഖതൈർ റെസ്റ്റോറൻറ്റ് വിശേഷങ്ങളാണ്. ഈവനിങ് ആണ് നമ്മൾ ഹോട്ടലിൽ പോകുന്നത് ഭക്ഷണം കഴിക്കാനായിട്ട്. ആദ്യം ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്ന സ്ഥലം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇപ്പം നമ്മൾ ബുഖതൈർ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തി. ഞാൻ വണ്ടി കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. കണ്ടില്ലേ നിങ്ങൾ, ബോർഡ് കാണുന്നില്ലേ? ബുഖതൈർ റെസ്റ്റോറൻറ്റ്. ഇത് ഇപ്പോൾ പുതുതായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. ഈ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് ഈ റെസ്റ്റോറൻറ്റ് മാറ്റിയത്. അതിനു മുമ്പ് ഈ റെസ്റ്റോറൻറ്റ് നിന്നിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ആദ്യത്തെ, അതായത് ഞാനൊക്കെ ദുബായിൽ വരുന്ന സമയത്ത് ഈ റെസ്റ്റോറൻറ്റ് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരൊറ്റ നില കെട്ടിടത്തിലായിരുന്നു. അത്ര വലിയ സെറ്റപ്പിലൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ കൈകൊണ്ട് ബില്ല് എഴുതി കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. എങ്കിലും ഇംഗ്ലീഷുകാരടക്കം ഒരു എന്താ പറയുക, വീക്കെൻഡ്സിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഫിഷ് മേടിക്കുക, ടോക്കൺ എടുത്തിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ട് കഴിച്ചു പോകുന്ന ഒരു സംവിധാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി ആയിട്ട് പാർക്കിംഗ് ഉണ്ട്. ഈ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. ആക്ച്വലി ഇങ്ങോട്ട് വരണമെങ്കിൽ വളരെ ഈസിയാണ്. ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് നമ്മൾ ഉമ്മുസുക്കീം സ്ട്രീറ്റ് എടുത്തു കഴിഞ്ഞാൽ ബീച്ചിലേക്കൊക്കെ വരുന്നത്. ജുമൈറ 3 ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ബീച്ചിലേക്കുള്ള റോഡ് എടുത്തു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും കാണിച്ചു തരും. കണ്ടില്ലേ, പുറത്ത് ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലേ? നല്ല അടിപൊളിയായിട്ട് പുറത്തിരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇന്ന് ഞാൻ സൺഡേ ആണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവ്. അല്ലെങ്കിൽ ഈ കാണുന്ന ഫുൾ സീറ്റ്സ് ഓക്യുപ്പൈഡ് ആയിരിക്കും. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ കാണുന്നത് ഇതാ, കണ്ടില്ലേ, ഫുള്ളാണ്. റെസ്റ്റോറൻറ്റ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഡിഫറെൻ്റ് ഒരുപാട് നാഷണാലിറ്റിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ നല്ല എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം. സാമാന്യം ഒരു തരക്കേടില്ലാത്തൊരു സൈസിലാണ് റെസ്റ്റോറൻറ്റ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലാണുള്ളത്. ഫിഷ് ഞാൻ ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഫിഷ് ഒരുപാട് വെറൈറ്റി ഫിഷ് ഉണ്ട്. ഹമൂർ, ഷേരി, അതുമാതിരി വലിയ ചെമ്മീൻ ഒക്കെ മസാല പരത്തി നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞാൽ അത് തൂക്കി നോക്കിയിട്ട് എത്രയാണ് അതിൻ്റെ പ്രൈസ് എന്നുള്ളത് അവർ പറയും. എന്നിട്ട് നമുക്ക് പൊരിച്ച് നമ്മുടെ ടേബിളിൽ സെർവ് ചെയ്യാണ്. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൗണ്ടർ. ഇവിടെയാണ് നമ്മൾ ഫിഷ് ഓർഡർ ചെയ്യുന്നത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ലത്, സുഖം. നമ്മൾ ടേസ്റ്റ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. എന്തൊക്കെയാണ് ഫിഷ് ഉള്ളത്? ഹമൂർ, ഷേരി, ഓക്കെ, ഹമൂർ ഉണ്ട്, ഷേരി ഉണ്ട്, പിന്നെ വേറെ അതാണ് ഫർഷ് എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ മലയാളികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏത് ഫിഷാണ്? ഷേരി ഹമൂറാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, ഒക്കെ വലിയ ഫിഷാണല്ലോ. ഇത് ഏകദേശം എത്ര കിലോ, എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഇത് കൊടുക്കുന്നത് ഫിഷ്?
നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ. നിങ്ങൾ അത്ര എക്സ്പീരിയൻസ് ആയി നോക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ അതിന്റെ വെയിറ്റ് നോക്കും. കിലോനാണോ ചാർജ് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്താണുള്ളത്? ഇത്ര വലിയ ഫിഷ് അല്ലാതെ വേറെ എന്താണുള്ളത്? ചെമ്മീനുണ്ട്. വാവ്, ഇത് ഫ്രഷ് ചെമ്മീനാണ്. ഇത് ഒമാന്റെ ഏതാണ്? ഒമാന്റെ ചെമ്മീനാണ്. ഓക്കെ. ഇതിന്റെ വലിയ ടൈപ്പ് ഉണ്ടോ? ചെമ്മീൻ ഈ ടൈപ്പ് ആണുള്ളത്. അപ്പൊ നിങ്ങൾ മെയിൻ ആയിട്ട് ഇപ്പൊ ഈ ഫിഷും ഈ ചെമ്മീനും ആണ് ഇവിടെ ഉണ്ടാവുക. മെയിൻ ഉണ്ടാവില്ല. ഫിഷ് വേറെ ഏതൊക്കെ ഉണ്ടാവലുണ്ട് നോർമലി? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ കിങ് ഫിഷ് ഇതൊക്കെയാണ് ഉണ്ടാവുക അല്ലേ? ഓക്കെ. ഫിഷ് എനിക്ക് പേഴ്സണലി ഇഷ്ടം ഷേരിയാണ്. നിമിക്ക് എന്താണ് ഇഷ്ടം? ഷേരി ഇഷ്ടം. ഓക്കെ, അപ്പൊ നമുക്ക് ഷേരി ആക്കാം. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ അവരോട് പറഞ്ഞപ്പോ ഷേരിയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പൊ നമുക്കൊരു ഷേരി നമുക്ക് വേണ്ടി പുള്ളി സെലക്ട് ചെയ്യുന്നുണ്ട്. അത് മതിയോ? സെലക്ട് ചെയ്തിട്ട് നമ്മളൊന്ന് തൂക്കി നോക്കാണ്. തൂക്കിയിട്ട് അതിനനുസരിച്ചാണ് അതിന്റെ റേറ്റ് പറയുന്നത്. 900 ഗ്രാം. പുള്ളി അതായത് മിഷീന്റെ ആവശ്യമൊന്നുമില്ല. മൂപ്പര് മീൻ കയ്യിലെടുക്കുമ്പോൾ തന്നെ പറയാണ് ഇത്രയാണ് അതിന്റെ വെയിറ്റ് എന്നുള്ളത്. കാരണം അവർ അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് വർഷങ്ങളായിട്ട്. അപ്പൊ നമ്മൾ ഫിഷൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. ബില്ല് എത്രയാന്ന് നോക്കട്ടെ. ഇതാ ഫ്രണ്ട്സ്, ബില്ല് 106 ദിർഹംസ്, 106 ദിർഹംസ്. എടുത്തിരിക്കുന്നത് ഒരു ഫിഷാണ്. ഫിഷ്, പിന്നെ പ്രോൺസ്, സോഫ്റ്റ് ഡ്രിങ്ക്, പൊറോട്ട, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഫിഷിനെ നേരെ ചട്ടിയിലേക്ക് പോവാണ്. പൊരിച്ചിട്ട് നമുക്ക് ടേബിളിൽ കാണാം. ഇതാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ മുതലാളി. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ സ്യൂട്ടും കോട്ടിട്ടൊന്നും നിൽക്കുന്ന ഒരാളല്ല. നമ്മുടെ കാക്കയാണ്, മൂസാക്കയാണ് ഇതിന്റെ ഓണർ. മൂപ്പര് വളരെ നാടനായിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ വളരെ നാടനായിട്ടാണ് ഇവിടെ ഉള്ളത്. എല്ലാ കസ്റ്റമേഴ്സിന്റെ അടുത്തും പോയിട്ട് ടേബിളിൽ എന്താണ് ആവശ്യം എന്നുള്ളതൊക്കെ കണ്ട് അറിഞ്ഞ് എത്തിച്ചു കൊടുക്കുന്നു. അത് ഇംഗ്ലീഷുകാരായാലും ശരി, ആഫ്രിക്കക്കാരായാലും ശരി, അല്ലെങ്കിൽ മലയാളി ആയാലും ശരി. ഏറ്റവും കൂടുതൽ മലയാളികളാണ് അല്ലേ മൂസക്ക റെസ്റ്റോറൻറ്റ് ഇവിടെ വരുന്നത്? എത്ര വർഷമായി നമ്മളിപ്പോ ഇത് തുടങ്ങിയിട്ട്? എന്തൊക്കെയാണ് ഒന്ന് പറയും. നമ്മള് മൂപ്പരായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇവിടെ ചെമ്മീൻ ഒരു വലിയ ചെമ്മീൻ അതാ കണ്ടില്ലേ നിങ്ങള്? ഒരു വലിയ ചെമ്പ് നിറച്ച് ചെമ്മീൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കഴിയുന്നതിനനുസരിച്ച്, അതായത് ഫ്രണ്ടിലെ ഡിസ്പ്ലേ കൗണ്ടറിൽ കഴിയുന്നതിനനുസരിച്ചിട്ട് അവർ ബാക്കിൽ നിന്ന് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി മൂസാക്ക? അപ്പോൾ എത്ര വർഷമായി? 28 വർഷമായി ദുബായിനെ സെർവ് ചെയ്യുന്നു മൂസാക്ക. അതായത് നമ്മുടെ ഞാനൊക്കെ ദുബായിൽ വരുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ നാട്ടിൽ നിന്ന് പറയും ജുമൈറയിൽ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് എന്തായാലും കഴിച്ചു നോക്കണം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 100% വിശ്വാസമാണ്, നല്ല അടിപൊളി സാധനം, ഫ്രഷ് സാധനം നമുക്ക് കിട്ടും എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ മൂസാക്കയുടെ കടയിൽ വരുന്നത്. കണ്ടില്ല, റെസ്റ്റോറൻറ്റ് ഈ സമയമായപ്പോഴത്തേക്കും ഫുള്ളി ബിസിയാണ്. ഈവൻ ഔട്ട്സൈഡും ഏകദേശം ഒരു 10-80 ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് ഉണ്ട്. ഉള്ളിലും ഒരു 10-60 ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് ഈ റെസ്റ്റോറൻറ്റിലുണ്ട്. ഫിഷ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഷേരി ഫിഷും പിന്നെ കുറച്ച് ചെമ്മീനും, ഇത് രണ്ടുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കാരണം ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ഫിഷ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വേസ്റ്റ് ആവും. അപ്പോൾ ഇനി നമുക്ക് ഫിഷ് വരുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മളിവിടെ ഓർഡർ ചെയ്ത് ഇരിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അതായത് ഒരുപാട് നാഷണാലിറ്റീസിനെ നമുക്കിവിടെ കാണാൻ പറ്റും. മലയാളീസ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു മലയാളീസായിട്ട് ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഫിലിപ്പിനോസ് ഉണ്ട്, അതുപോലെ വൈറ്റ് അറബ്സ് ഉണ്ട്, ആഫ്രിക്കൻസ് ഉണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ പറ്റും. ലെബനീസ് കണ്ടില്ലേ, റെസ്റ്റോറൻറ്റ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഈവൻ ഇതൊരു സൺഡേ ആയിരുന്നിട്ട് പോലും റെസ്റ്റോറൻറ്റ് ഫുള്ളാണ്. കാത്തിരുന്ന് നമ്മുടെ ഫിഷ് വരുന്നുണ്ട്. നമ്മുടെ ഫിഷ് തന്നെയാണെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫിഷ് വന്നു. താങ്ക് യു. സൈഡായിട്ട് കഴിക്കാൻ എന്തൊക്കെയാണുള്ളത്? പൊറോട്ട ഉണ്ട്, റൈസ് ഉണ്ട്, കുബൂസ് ഉണ്ട്. ഗീ റൈസ് ആണോ കൊടുക്കുന്നത്? ഒരു പൊറോട്ടയും കുറച്ച് കുബൂസും. ഞാൻ ഓർഡർ ചെയ്തത് പൊറോട്ടയാണ്. ഇതാ നമ്മുടെ ഭക്ഷണം വന്നു കഴിഞ്ഞു. വാവ്, ഇതാണ് നമ്മുടെ ഫിഷ്. ഇതാ കണ്ടില്ലേ? ഇതാണ് ശേരി, ഇതാണ് നമ്മുടെ ചെമ്മീൻ പൊരിച്ചത്. അതിൻ്റെ കൂടെ ഒരു സലാഡും കൂടെ ഒരു സെർവ് ചെയ്യുന്നുണ്ട്, ലെമൺ ആൻഡ് പിന്നെ എന്താണുള്ളത്, ലെമൺ ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ഓണിയൻസ് ഉണ്ട്. സാധാരണ മീൻ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. നല്ല സർവീസാണ് ഇവിടെ. അതായത് ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതാണ് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വിജയം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ പറ്റിയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും നല്ല ഫുഡ് കിട്ടും, അവിടുത്തെ ഒരു നല്ല സർവീസ് കിട്ടും എന്നുള്ളത്. അതാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ നിലനിൽപ്പ്. അതായത് 28 വർഷമായിട്ട് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഇത്രയും നന്നായിട്ട് ഇവിടെ ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ സ്റ്റാഫുകളും ഇവിടുത്തെ ഈ ആംബിയൻസും ആണ്. അപ്പം ഞാൻ ആദ്യം ചെമ്മീൻ കഴിച്ചു നോക്കാം. ഇതാണ് ചെമ്മീൻ. ചെമ്മീൻ എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്തത്? അടിപൊളിയാണ് ചെമ്മീൻ. ആ ഫ്രഷ്നെസ് ഉണ്ടല്ലോ, ആ ജ്യൂസി ഫീലുണ്ട് ചെമ്മീൻ കഴിക്കുമ്പോൾ വായിൽ. പിന്നെ ഇതും അവരുടെ ഒരു ഹെർബ്സ്, ഒരു സ്പൈസസും ഹെർബ്സും കൂടെ ഒരു പൗഡർ ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. അതാണ് തോന്നുന്നു ഇവരുടെ സീക്രട്ട് റെസിപ്പി. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ്. കഴിക്കുമ്പോൾ നമ്മുടെ വായിൽ തന്നെ, അതായത് കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വായിലേക്ക് ആ ഒരു സ്മെല്ല് അടിച്ചു കയറുന്നുണ്ട്, ഒരു ഹെർബിൻ്റെ. കേട്ടോ, ഫ്രഷ് ചെമ്മീനാണ്, കണ്ടറിയാം. കഴിക്കുമ്പോൾ വായിലും ആ ജ്യൂസി ടേസ്റ്റ് വരുന്നത്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കടി. അപാര ടേസ്റ്റ്, പൊളിച്ചിട്ടുള്ളതാണ്. നീ ആ ഫിഷ് കഴിച്ചോ? എന്നാലും ഞാനൊരു പീസ് കഴിച്ചിട്ട് അഭിപ്രായം പറയും. ചൂടാണ്, ആവി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫിഷിന്ന് കഴിച്ചോക്കട്ടെ. നിങ്ങൾ കൊതി ഇറക്കരുത്. ദുബായിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഈ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഇവിടുത്തെ ഫിഷ് മേടിച്ചു തരുന്നതായിരിക്കും. സ്പൈസി അല്ല, എനിക്കിഷ്ടമാണ്. കാരണം ഞാനധികം സ്പൈസി കഴിക്കുന്ന ആളല്ല. നിമ്മി സ്പൈസിയുടെ ആളാണ്. നിമ്മിക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. അത്ര സ്പൈസി അല്ല, കാരണം എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു രീതിയിലുള്ളൊരു മസാലയാണ് അത് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളത്. ഒരു പീസും കൂടെ ഞാൻ കഴിച്ചോക്കട്ടെ. വാവ്, കിഡിലാണ് കേട്ടോ ഫിഷ്. ഒരു രക്ഷയില്ല, പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു. ഭയങ്കര ടേസ്റ്റാണ് അതിൻ്റെ ഫിഷ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് നാളെ ഇവിടെ വന്നിട്ട്, ദുബായിൽ വന്ന സമയത്ത് ഇടയ്ക്ക് 1-2 പ്രാവശ്യം വന്ന് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷം ഇപ്പോൾ കഴിക്കുന്നത്. ഇപ്പോഴുണ്ടല്ലോ ആ ടേസ്റ്റ്, പണ്ടത്തെ അതേ രുചി ഇവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് ഇവരെ വിജയം. ഈ മീൻകറിയും പൊറോട്ട എന്ന് പറഞ്ഞാൽ ഒരു ബാബാര കോമ്പിനേഷൻ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ,
ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും അത്ര പൈസ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ SP എന്ന് പറയും, അതായത് സാമ്പാർ പൊറോട്ട അല്ലെങ്കിൽ മീൻചാറ്, MP മീൻചാറ് പൊറോട്ട, ഇത് രണ്ടുമാണ് അന്നത്തെ കോമ്പിനേഷൻസ്. എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഒരു പൊറോട്ടയ്ക്ക് 2 രൂപയാണുള്ളത്. നാട്ടിൽ 2 രൂപ. അപ്പോൾ 2 പൊറോട്ട 4 രൂപ പ്ലസ് ഫ്രീ മീൻചാറ്. ഇതാ ഈ മീൻചാറും പൊറോട്ടയും തമ്മിലുള്ള കോമ്പിനേഷൻ അതൊന്ന് വേറെ തന്നെയാണ്. കണ്ടോ നമ്മളെ നാടൻ പൊറോട്ട ഉണ്ടല്ലോ, ഇതിങ്ങനെ മീൻചാറിലിങ്ങനെ മുക്കിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ മോനെ, അടിപൊളി. ഈ വീഡിയോ കാണുന്ന ആരും ദുബായിൽ വരുമ്പോൾ ബുക്കത്തേർ റെസ്റ്റോറൻറ്റ് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയാം. കാരണം മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. കാരണം അത്രയും ഒരു സംഭവം തന്നെയാണ് ഇവിടുത്തെ ഫുഡ്. ആവി പറക്കുന്ന പൊറോട്ടയാണ്, അതിൻ്റെ ഒപ്പം നല്ല ചൂട് മീൻചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അധികം സ്പൈസി അല്ല, ലൈറ്റ് കുറച്ച് ഗ്രേവി, ലൂസായിട്ടുള്ള ഒരു ഗ്രേവി ടൈപ്പാണ്. ഒരു യെല്ലോ കളറാണ്, നിങ്ങൾ കണ്ടില്ലേ, ലൈറ്റ് യെല്ലോ കളറാണ് മീൻചാറ്. അവിടെ കണ്ടില്ലേ എൻ്റെ ബാക്കിൽ കണ്ടോ, ലോക്കൽസ് അറബികൾ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈറ്റ് അറബ്സ് ഉണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്, മലയാളികളുണ്ട്, ഹിന്ദി അതായത് നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് കഴിക്കും. സത്യം പറഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റ് വന്ന് ഞെട്ടിപ്പോവും ഈ ഒരു ഡൈവേഴ്സിറ്റി കണ്ടു കഴിഞ്ഞാൽ. അതാണ് ദുബായിയുടെ പ്രത്യേകത. കാരണം ദുബായിൽ ഏകദേശം ഒരു 190 രാജ്യക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്യൂസീൻസ് ട്രൈ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ മലയാളികൾ എല്ലാ ഒരുവിധപ്പെട്ടതൊക്കെ ട്രൈ ചെയ്യും, ഇംഗ്ലീഷുകാരും അതുപോലെ തന്നെയാണ്, എല്ലാ സാധനങ്ങളും ട്രൈ ചെയ്യും. പിന്നെ മലയാളികളുടെ ഒരു വീക്ക്നെസ്സാണ് പൊരിച്ച മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം നല്ല രീതിയിൽ കഴിച്ചു, വയറ് ഫുള്ളായി, പൊട്ടാറായി വയറ്. ഏകദേശം 1 കിലോയുടെ അടുത്തുള്ള ഫിഷാണ് നമ്മൾ 2 പേര് കഴിച്ചു തീർത്തത്. എനിക്ക് ഈ ഫിഷ് ഇവർ നല്ല കുറച്ച് ക്രിസ്പി ആയിട്ടാണ് പൊരിച്ചു തരുന്നത്. കാരണം ഭയങ്കര സോഫ്റ്റ് അല്ല, കുറച്ച് ക്രിസ്പിനെസ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ആ ഒരു കറുമുറ എന്നുള്ളൊരു ഫീലിൽ തിന്നാൻ പറ്റും. ചിലർക്ക് അത് ഇഷ്ടമാണ്, അല്ലാത്തവർ പറയുകയാണെങ്കിൽ അവർ സോഫ്റ്റായിട്ട് കഴിക്കേണ്ടവർക്ക് സോഫ്റ്റായിട്ട് തന്നെ പൊരിച്ചു തരും. എനിക്ക് കുറച്ച് ക്രിസ്പിയാണ് ഇഷ്ടം ഇങ്ങനെ വലിയ ഫിഷൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ ക്രിസ്പിയാക്കി തരാൻ പറഞ്ഞപ്പോൾ അവർ നല്ല ക്രിസ്പിയാക്കി തന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ വയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുള്ളായി. അപ്പോൾ കണ്ടില്ലേ, ഇവരാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ നെടുന്തൂണുകൾ. പേരൊക്കെ ഒന്ന് പറയും നിങ്ങളെ? ആസാദ്. ഓക്കെ, എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു? 4 വർഷം. റാഫി, അബ്ദുൽ നാസർ. ഓക്കെ, എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു? ഞാനിവിടെ 12 വർഷം. 12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് നാസർ. നമ്മുടെ 12 വർഷമായി സ്റ്റാഫ്. ഷബീർ അലി എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു? 6 വർഷത്തോളമായി നമ്മുടെ ബുക്കത്തേറിന്റെ സ്റ്റാഫാണ് ഷബീർ അലി. ആഷിഖ് വളാഞ്ചേരി. ഓക്കെ, ആഷിഖ് വളാഞ്ചേരി ആണ് യൂണിഫോമിൽ ക്യാപ്റ്റൻ ആണ്. പുള്ളിയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ. എത്ര വർഷമായി ഇവിടെ? എത്ര വർഷമായി? 5 വർഷമായി. അതാ കണ്ടില്ലേ. അപ്പോൾ ഈ ടീമാണ് ബുക്കത്തേറാക്കി മാറ്റുന്നത്. കാരണം ഇവരുടെ സർവീസ് കൊണ്ടാണ് നമ്മൾ ഇത്രയും ആൾക്കാർ, ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഇത്രയും ആൾക്കാർ ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നത് ഇവരുടെ ഈ സർവീസ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ദുബായിലെ ജുമേറയിലുള്ള ബുക്കത്തേറിൽ വന്നിട്ട് ഫിഷ് ഫ്രൈ വിത്ത് നമ്മുടെ നല്ല നാടൻ പൊറോട്ടയും അടിപൊളി മീൻചാറും കൂട്ടി കഴിക്കണം. നാടൻ മീൻചാറ്, ഞങ്ങൾ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ മീൻചാറും കൂട്ടി പൊറോട്ടയും കൂട്ടി ഇവിടെ ഫിഷ് ഫ്രൈ കഴിക്കണം. ഇവിടെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല ആംബിയൻസ് ആണ്. ഒരു ബ്ലൂ ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ആംബിയൻസ് ആണ്. Hi friends, how are you? We have a channel called Taste of Life. I'm exploring the restaurants in UAE.
Especially today I'm exploring a restaurant which is called Buqatir here. So I could see you guys are enjoying a nice evening in Dubai. So how is the food? So The food was fantastic. This is one of my favourite restaurants in Dubai. I did over-order a bit tonight though, but however we went with Hammour and we went with a Shery and a fair amount of I think shrimp. you almost half of the way out. And we're too full of eyes You bigger did. than my stomach, you know. So, but it was fantastic. Even though it's summer, you're still sitting outside, so it's nice to see. Yeah. But it was fantastic. Yeah. Also half regret that as well. Yeah. From England. Okay. Yeah. I'm from England as well, but live in Australia. Yeah, Okay. I'm from England, but we're visiting from Australia. How are you, ma'am? This is my mum. Oh, visiting my son. Okay, nice to I'm see. from Yeah, England. nice to see. And how is Dubai? How is Dubai summer? It's lovely. Yeah. നമ്മള് ഇപ്പൊ നിൽക്കുന്നത് ഹാറൂൺ ബായിയുടെ കൂടെയാണ്. ഹാറൂൺ ബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റെസ്റ്റോറന്റിന്റെ, അതായത് ബുക്കത്തേർ റെസ്റ്റോറന്റിന്റെ എല്ലാ പൾസും അറിയുന്ന ഒരാളാണ്. മൂപ്പരെ കണ്ടു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മൂപ്പര് എപ്പോഴും ബാക്ക് സൈഡിലാണ് ഉണ്ടാവുക. ഞാൻ പോയി മൂപ്പരെ ബാക്കിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് പൊരിച്ച മീനിനോടുള്ള പ്രിയം വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ ഈ പൊരിച്ച മീനിൻ്റെ ഇഷ്ടം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് എന്ത് ടൈപ്പ് ഡിഷുകളാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് മെനുകളൊന്നുമില്ല. ഒരു ഡേ ടു ഡേ ക്യാച്ച് ചെയ്യുന്ന 4 or 5 ഐറ്റംസ്. അതായത് ഫിഷ് നിങ്ങൾക്ക് എന്നും രാവിലെ വരുന്ന ഫിഷുകളാണ്. ഓക്കെ. ഒരു കുറച്ച് പിന്നെ അടുത്തുള്ളത് പിന്നെ കൊഞ്ച് ഇതാണുള്ളത്. ഓക്കെ. അപ്പോൾ അധികം കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള മെനൂസോ ഒന്നുമില്ല. ഞാൻ കഴിച്ചിരുന്നു. ഞാൻ ഫാമിലി ആയിട്ട് വന്ന് കഴിച്ചത് ഞാൻ ഷേരിയും പ്രോൺസ് ആണ് കഴിച്ചത്. അപ്പോൾ കഴിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ഫ്രഷ്നെസ്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ഡയറക്റ്റ് ഫിഷ് എവിടെ മാർക്കറ്റിൽ നിന്ന് വരികയാണോ അതോ നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ ഫിഷ് വരുന്നുണ്ടോ? ആയിട്ട് ഞങ്ങളുടേതായ അർബാബിന്റെ ബോട്ടും കാര്യങ്ങളും പിടിക്കുന്നതും ഉണ്ട്. കൂടാതെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ മലയാളി സ്റ്റാർസ് ഒക്കെ ഇവിടെ വരുമ്പോൾ വരാറുണ്ടോ? വരാറുണ്ടല്ലോ. അതായത് വിനീത് ശ്രീനിവാസൻ, മനോജ് കെ ജയൻ, ജയസൂര്യ, പിന്നെ റസൂൽ പൂക്കുട്ടി, പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് പിന്നെയുണ്ട്. കാരണം അത് എന്ന് പറഞ്ഞാൽ ഫ്രൈ എന്ന് പറഞ്ഞാൽ അത് ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈഡ് ആണ്. അതെ, തവ ഫ്രൈ. ഓക്കെ. അതായത് ഫുള്ളായിട്ട് നിങ്ങൾ ഫിഷ് ഓയിൽ ഇടുന്നതല്ല. കവർ ചെയ്തിട്ട് പോകില്ല. ഓക്കെ. അപ്പോൾ വീട്ടിലായ കഷ്ണം കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്ന അതേ ഫീൽ തന്നെ. അതെ, അത് ഫുള്ളായിട്ടാണെന്ന് മാത്രം. ഇപ്പോൾ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. വെസ്റ്റേൺ ഉണ്ട്, അറബിക് ഉണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, ചൈനീസ് ഉണ്ട്. ഇവരൊന്നും കൂടുതൽ സ്പൈസി ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ മലയാളികളോ അല്ലെങ്കിൽ തമിഴന്മാർ, നമ്മുടെ ഇന്ത്യൻസ് അല്ലെങ്കിൽ പാകിസ്ഥാൻ, ഈ 2 ടീമിനെ സ്പൈസി ഇഷ്ടപ്പെടുന്നുള്ളൂ. ഉള്ളവർ അത്രത്തോളം സ്പൈസി. അപ്പോൾ എത്ര വർഷമായി ഹാറൂൺ ബായ് ബുക്തേറിന്റെ ഭാഗമായിട്ട്? ഞാൻ ഏകദേശം ഒരു 16 വർഷം കഴിഞ്ഞു. 16 വർഷമായി ഈ റെസ്റ്റോറൻറ്റിൽ, ഇവിടെ തന്നെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ എത്ര ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും? അതായത് നമുക്ക് കൗണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം. നിങ്ങളുടെ ഈ ഒരു മസാലക്കൂട്ട് നാട്ടിൽ നിന്നും കൊണ്ടുവന്നാണോ അതോ ഇവിടെ നിന്ന് തന്നെ എന്താണ് ആ ഒരു മസാലയുടെ പ്രത്യേകത? ഞാൻ വരുന്ന സമയത്ത് ഓക്കെ. ഇത് എൻ്റെ അമ്മാവനാണ് മൂസാക്കാനെ ഞങ്ങൾ കണ്ടിരുന്നു. മൂസാക്ക പുള്ളി അതിനും ഒരുപാട് വർഷം, ഞാൻ വരുന്നതിനും ഒരു 13-14 വർഷം മുമ്പ് തുടങ്ങിയ സംഭവം. ആ സമയത്ത് ഞാൻ വരുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴും അത് കഫ്തീരിയാണ്. പിന്നീട് അത് ലൈസൻസ് മാറ്റി ആദ്യം കഫ്തീരി ആയിരുന്നു, പിന്നെ അത് റെസ്റ്റോറന്റ് ലൈസൻസിലേക്ക് മാറി. ഇപ്പൊ ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറിയിട്ട് എത്ര നാളായി? ഏകദേശം 4 വർഷം ഇങ്ങോട്ട് മാറി. ഓക്കെ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിറങ്ങി, നന്നായി വേർക്കുന്നുണ്ട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചതിൻ്റെ ആ ഒരു ചൂടും പിന്നെ പുറത്ത് ആ ഒരു ഹ്യൂമിഡിറ്റിയും കൂടെ. പക്ഷെ കുറച്ചും കൂടെ വിൻ്റർ ആയി കഴിഞ്ഞാൽ, അതായത് ക്ലൈമറ്റ് ഒന്നും കൂടെ നന്നായി കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ സ്പെഷ്യൽ റെസ്റ്റോറൻറ്റ്സിൽ പുറത്തൊക്കെ പോയിട്ടിരുന്ന് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ബീച്ച് സൈഡൊക്കെ. ബുക്കത്തേറിലെ ഭക്ഷണം എനിക്ക് 100% ഇഷ്ടപ്പെട്ടു. റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഹൈജീനും പിന്നെ അവിടുത്തെ സർവീസും എന്തുകൊണ്ടും മികച്ചത് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഈ ഭാഗത്തേക്ക് ദുബായിൽ ജുമേറ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ആരും മിസ് ചെയ്യരുത് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ടേസ്റ്റ് ഓഫ് ലൈഫിൻ്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇനി മറ്റൊരു വിശേഷമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ടെബി ഇവിടെ നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. ടേക്ക് കെയർ. ബൈ.